ഹലോ ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി നമ്മൾ കുറച്ചും കൂടെ ട്രിപ്പുകളൊക്കെ കുറച്ചും കൂടെ അഡ്വഞ്ചേഴ്സൊക്കെ നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ടെൻറ്റ് മേടിക്കണം. ടെൻറ്റ് മേടിക്കാൻ ഞാൻ നോക്കുമ്പോൾ ഓൺലൈനിൽ 1500 രൂപയായിട്ടൊക്കെ തുടങ്ങുന്നുണ്ട്. പക്ഷേ നമ്മൾ ഡെക്കാത്തലോണിൽ പോയാണ് മേടിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അവിടെയുള്ള പ്രൊഡക്റ്റുകൾ കുറച്ചും കൂടി ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഡ്യൂറബിലിറ്റി, വാറണ്ടി ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് പോയി ഒന്ന് ഫീൽ ചെയ്യാമല്ലോ, അതിൻ്റെ യൂസബിലിറ്റി, ട്രക്കിംഗ് കേപ്പബിലിറ്റി ഒക്കെ ഒന്ന് നോക്കാമല്ലോ. അപ്പോൾ ഞാൻ നോക്കുമ്പോഴും അതാണ് ഏറ്റവും നല്ല ചോയ്സ്. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കും നമ്മുടെ വീഡിയോയ്ക്ക് ഓരോ പോസിറ്റീവ് എനർജിയാണ്. പിന്നെ കമൻറ്റുകളൊക്കെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ വളർന്നു വരുന്ന യൂട്യൂബ് ചാനലല്ലേ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ടൊക്കെ ചെയ്യുക. കാരണം വെച്ചാൽ ആകെ 1000 തികഞ്ഞിട്ടില്ല, അപ്പോൾ 1000 തികയ്ക്കണമല്ലോ. അത് കാരണം എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം കുറേ പേര് വീഡിയോസ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഞാനിങ്ങനെ അനാലിസിസ് നോക്കുമ്പോഴത്തേക്കും 50% ആൾക്കാരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അങ്ങനെ നമ്മൾ ഡെക്കാത്തലോണ്ട് എത്തി. ഇവിടുന്ന് ടെൻ്റൊക്കെ എടുത്ത് ഒന്ന് നോക്കണം. ഫുള്ളഴിച്ച് പണിഞ്ഞ് നമുക്ക് പറ്റുന്നതാണോ എന്നൊക്കെ നോക്കണം. നല്ല വിലക്കുറവാണെങ്കിൽ വേറെ കുറച്ച് സാധനങ്ങൾ കൂടെ മേടിക്കാൻ. ടെൻറ്റ് ലൈറ്റ് തൂക്കിടുമ്പോൾ ഷെയ്ഡ് കിട്ടാൻ പറ്റില്ല. വാട്ടർ പ്രൂഫ് കവർ നല്ല വില ഉണ്ടല്ലേ. ഇതിന് 3000 കാണിക്കുന്നത്, 2000 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ നമ്മൾ സാധനം എടുത്തു, 2000 രൂപ. ഓപ്പണൊന്നും ആക്കുന്നില്ല. നല്ലേ, ഒരു 150 ബനിയനും 200 ബനിയനും നടന്നെടുത്തു. എന്തായാലും ആവശ്യമുള്ളതല്ലേ. സെറ്റപ്പുണ്ട്. എന്ത് വേണം, സ്പോർട്സ് ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ടാവും. നമ്മുടെ ഐറ്റം വന്ന് 90 രൂപ, 799 രൂപ. നൈസ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ഫ്ലെക്സിബിളുമാണ്. അങ്ങനെ നമ്മൾ പോകാം. അങ്ങനെ നമ്മൾ ടെൻ്റ് ഇന്നലൊക്കെ പോയി മേടിച്ച് ഇന്നാണ് പോയി ടെൻ്റ് അടിച്ച് നോക്കുന്നത്. എങ്ങനെയാണ് അൺബോക്സിംഗ് എന്ന് അറിയത്തില്ല, ഇത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ളൊരു മണ്ടലോട്ടാണ് കയറുന്നത്. അപ്പോൾ മഴയും വരുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് അടിച്ച് സെറ്റപ്പ് ആകുവാണെങ്കിൽ അടിപൊളിയൊരു വ്യൂ കിട്ടും. നോക്കാം, പോയി നോക്കാം. നമ്മളിനി അതിൻ്റെ മണ്ടയിലാണ് പോയി ടെൻ്റ് അടിക്കാൻ പോകുന്നത്. കുറച്ച് അടിപൊളി ട്രക്കിംഗ് ആണ്, കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ഹിമലിൻ്റെ ഏറ്റവും ടോപ്പെത്തി. ഇവിടുത്തെ വ്യൂ കണ്ടോ, പൊളിയല്ലേ. ഇപ്പോൾ തന്നെ അത്യാവശ്യം കോടമഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്.
ഇനിയിപ്പോൾ മഴയും കൂടെ കിട്ടുവാണെങ്കിൽ അടിപൊളി വൈബായി നോക്കാം. നല്ലൊരു വ്യൂ കിട്ടുമെന്ന് നോക്കാം. കേട്ടോ ഏതായാലും പോറിയാണ് അങ്ങോട്ട് നോക്ക്, എത്തി നോക്ക്. അപ്പോൾ നമുക്ക് ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ടെൻ്റ് അടിക്കാം. ആയിട്ടങ്ങ് ടെൻ്റ് അടിക്കാം അല്ലേ. ഇവിടെ ഉള്ളംകല്ലൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം, എന്നിട്ടേ അടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കിടക്കുമ്പോൾ നെഞ്ചത്ത് കല്ല് കൊള്ളും. ഇവിടെ ആയിട്ട് നോക്കിയാലോ. അങ്ങനെ ഒരു 10 മിനിറ്റ് കൊണ്ട് ടെൻ്റ് അങ്ങനെ അടിച്ചു കഴിഞ്ഞു. സംഭവം സിമ്പിളാണ് കേട്ടോ. ആദ്യം ആ ടെൻ്റ് എന്ന് പറഞ്ഞൊരു ബാഗ് പോലെയാണ്, അതങ്ങോട്ട് നിവർത്തുക. എന്നിട്ട് കമ്പികളെല്ലാം നിവർത്തി അപ്പുറത്തോട്ടുണ്ട് ഇപ്പുറത്തോട്ടുണ്ട്, ഇങ്ങനെയും വെക്കുക ഇങ്ങനെയും വെക്കുക. അതായത് ക്രോസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് നേരെ അതിൻ്റെ വലിയ റെയിൻ കോഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ സെറ്റായി. ഇനി ഉള്ളിലെ സെറ്റപ്പുകളൊക്കെ കാണിച്ചു തരാം ഞാൻ. വേണ്ട മേളിൽ വേണമെങ്കിൽ ടോർച്ചൊക്കെ ഒന്ന് തൂക്കിയിടാം ലൈറ്റിനൊക്കെ ആയിട്ട്. പിന്നെ ഇതിൻ്റെ ഈ അതായത് ടെൻറ്റിൻ്റെയും റെയിൻ കോട്ടിൻ്റെയും സാധനങ്ങൾ ഇവിടേക്ക് ഇങ്ങനെ മടക്കിനെ വെക്കാം. അപ്പോൾ ടെൻറ്റ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും. ഇനി ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വ്യൂ കാണിച്ചു തരാം. ആയി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം. ടെൻറ്റ് ഇതിൻ്റെ അറ്റം ഇവിടെയല്ലേ.